ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീനാണിത്. ഏകദേശം കുറവാണല്ലേ, അപേക്ഷികമായിട്ട് വളരെ കുറവാണ്. ഷെബീർ ബ്രോ കടലിലേക്ക് ചാടിയിട്ട് വല ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചാടുകയാണ്. അപ്പോൾ ചാടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സർക്കിളിലൊക്കെ കാണുന്നത് നമ്മളെ വല വീശിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ ഒരു ബോട്ടിൻ്റെ അടിയിലേക്ക് ഒരു സ്ഥലം ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സ്പേസിലൂടെയാണ് നമ്മൾ അടിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഷെബീർ ബ്രോ നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ അവസരം നൽകിയത് നമ്മുടെ പരപ്പനങ്ങാടിയിലെ മർജാനിലെ നല്ലവരായ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ. ഓക്കെ, താങ്ക് യു വെരി മച്ച്. നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു റമദാൻ മാസത്തിൽ നോമ്പൊന്നും മുറിക്കാതെ ഭയങ്കര കഠിനമായിട്ട് അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ കണ്ടില്ലേ? ഇതാണ് ഇവരുടെ ജീവിതം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ കടലിലെ ജീവിതം എന്ന് പറഞ്ഞാൽ. ടിക്കി ഡോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടും ഫ്രെയിമൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, കടലിലാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ എപ്പിസോഡ്സുകളായിട്ട് തന്നെ കടലിലെ അടിപൊളി കിടക്കാച്ചി വീഡിയോസാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ കാണുക, എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ പരപ്പനങ്ങാടി മത്സ്യത്തൊഴിലാളികളുടെ മർജാൻ എന്ന് പറയുന്ന ബോട്ടിലാണ്. അവരുടെ സഹകരണത്താലാണ് ഇങ്ങനെ നല്ലൊരു വീഡിയോ ചെയ്യാൻ അവസരം കിട്ടിയത്. മാത്രമല്ല 5 മാസങ്ങൾക്ക് മുന്നേ ഇതുപോലത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് തന്നെ ഇൻട്രോ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് റമദാൻ മാസത്തിലാണ്. അപ്പോൾ ഇവിടെ കാണുന്ന എല്ലാം നമുക്ക് അവരൊക്കെ ഡീറ്റെയിലായി പരിചയപ്പെടാം. അവരൊക്കെ നോമ്പെടുത്തിട്ടാണ് കടലിൽ വന്ന് മീൻ പിടിക്കുന്നത്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് അവരുടെ ഒരു ജീവിതോപാധി അവർ കണ്ടെത്തുന്നത്. സോ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. മച്ചപ്പാ പൂമോൻ, ഇത് സംഭവം നമ്മുടെ പെങ്ങളെ കുട്ടിയാണ്. ഒരിക്കലും പക്ഷെ കണ്ടാൽ ഒരിക്കലും അങ്ങനെ പറയില്ല, ആ താടിയും മുടിയും ഗ്ലാമറും എല്ലാം. പക്ഷേ നമ്മുടെ തായാണ് ബ്രോ. കാലം അങ്ങനെയാണ് വിധിച്ചത്. എന്തായാലും അല്ലേ, നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ തനിയെ മാത്രമാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ പറഞ്ഞിരുന്നു ആരെങ്കിലും ഒരാളൊപ്പം കൂട്ടുകയാണെങ്കിൽ അതൊന്നും കൂടി ബെറ്റർ ആവുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്വന്തം പെങ്ങളുട്ടി തന്നെ വന്നിട്ടുണ്ട്. പേര് അൻസാർ, സ്ഥലം പഠിക്കില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പോൾ നമ്മൾ വലൊന്നും അടിച്ചിട്ടില്ല. അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം, വാച്ച് ചെയ്യാം, എൻജോയ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മളിതാ കടലിൻ്റെ നടുവിൽ ജസ്റ്റ് നമ്മുടെ ബോട്ട് ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്ന് ഏകദേശം ഒരു 5:30 മണിക്ക് നമ്മളിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ സാധാ പോലെ നമ്മളൊക്കെ കരുതുന്ന പോലെ നേരെ വന്ന് വല അടിക്കാനൊന്നും പറ്റില്ല. നിങ്ങളിപ്പോൾ ഫ്രെയിമിൽ തന്നെ കണ്ടല്ലോ, ഒരുപാട് ആളുകൾ ഇവിടെയൊക്കെ ആയിട്ട് വിശ്രമിക്കുകയാണ്. നോമ്പാണ്. അപ്പോൾ നോമ്പെടുത്തിട്ടല്ലേ ഇവർ ഇത്ര റിസ്ക് എടുത്തിട്ടാണ് ഇത് ജോബ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വല വീശണം എന്നുണ്ടെങ്കിൽ പുറത്തുനിന്നൊരു സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് വല വീശാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെയുള്ള ഒരാളോട് ചോദിക്കാം, ഈ റമദാനിൽ എങ്ങനെയാണ് കടലിലുള്ള ഈ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെ, അവരുടെ അനുഭവങ്ങൾ എങ്ങനെയാണെന്ന് ഒരാളോട് ചോദിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ ഷെബീർ ബ്രോ ഉണ്ട്. നമുക്ക് എന്തായാലും മൂപ്പരോട് ചോദിക്കാം കടലിലുള്ള റമദാൻ മാസത്തിലുള്ള നോമ്പെടുത്തിട്ട് മീൻ പിടിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രയാസങ്ങളും അവരുടെ ബുദ്ധിമുട്ടൊക്കെ എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ പറഞ്ഞു ബ്രോ, എങ്ങനെയൊക്കെയാണ്? റമദാൻ മാസത്തിൽ നമ്മൾ മറ്റുള്ള മാസത്തിലെല്ലാം ചിലപ്പോൾ മീനിൻ്റെ റിസൾട്ടിനനുസരിച്ച് നമ്മൾ 2 മണി 3 മണിക്ക് തന്നെ നമ്മൾ വരും. പക്ഷേ നോമ്പായിട്ട് നമുക്ക് അങ്ങനത്തെ എത്ര വലിയ റിസൾട്ട് കിട്ടിയാലും നമ്മൾ ആ സുബഹിസ്കാരം കഴിഞ്ഞാലേ നമ്മൾ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ റിട്ടേൺ സമയം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്ന സമയത്ത് ഏകദേശം ഒരു 3 മണി 4 മണി വൈകുന്നേരം ആയപ്പോൾ കരക്കടിഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു റിട്ടേൺ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മാസത്തിനനുസരിച്ചുള്ള പണിയാണ്. ഈ ഏപ്രിൽ മാസം മെയ് മാസം എന്ന് പറയുമ്പോൾ ചൂടാണ്. ഈ ചൂട് കാലത്ത് ഏകദേശം ഉച്ച ഒരു 1:30-2
മണിയാകുമ്പോഴത്തേക്കും നമ്മളെ നിശ്ചിത സ്ഥലത്തെത്തും. നമ്മൾ മടക്കയാത്രയിൽ പോവും. അപ്പോൾ റമദാൻ മാസത്തിൽ പൊതുവെയുള്ള മാസം നമ്മൾ കടലിൽ ചാടൽ ഇതൊക്കെ ഓവറാണ്. ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസത്തിൽ ചാട്ട ഇതൊക്കെ വളരെ കുറയ്ക്കും. പിന്നെ നമ്മൾ ഈ മെയിൻ റോപ്പ് ഇങ്ങൊക്കെ എടുക്കുന്ന സ്ഥലത്ത് കൂടെ അവിടെ കല്ലാണ് മെയിൻ ഇടല്. അവിടെ ആളാണ് നമ്മ പോലത്തെ ആൾക്കാരാണ് അവിടെ ചാടല്. പക്ഷേ റമദാൻ മാസത്തിൽ അങ്ങനെ കൂടുതലായിട്ട് ആൾക്കാർ ചാടില്ല. അവിടെ കല്ലാണ് ഇടല്, കനുള്ള കല്ലിന്റെ കഷ്ണമാണ് ഇടല്. അപ്പൊ ഒന്നുകൂടെ പ്രയാസം കുറയും. ഇങ്ങനത്തെ ഓരോ മാസങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നത്. ഇപ്പോൾ ചൂട് കാലാണ്, അതുകൊണ്ട് നമുക്ക് വിചാരിച്ച മീനുകൾ കുറച്ച് സമയത്തിനുള്ളിൽ കിട്ടുള്ളൂ. മീൻ കുറവാണ്. മീൻ കുറവാണ്. ഇപ്പോഴെന്ന് പറയുമ്പോൾ ഒരുപാട് കൊറോണന്റെ സാഹചര്യം അങ്ങനത്തെ ഇതിലൊക്കെ നീന്തി കിടക്കാണ്. പൊതുവെ ഞങ്ങള് ഇപ്പോൾ ഒരു മോശം അവസ്ഥയിലാണ് ഞങ്ങളിത്. ഞങ്ങൾക്ക് പിരിക്കണ പൈസ എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ പൈസ പിരിക്കില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടില്ല. എപ്പോഴെങ്കിലും വളരെ തുച്ഛം പൈസയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് നേരമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മീൻപിടുത്തം തുടങ്ങിയിട്ടില്ല. നമുക്കൊരു സിഗ്നൽ കിട്ടണം, മീനുണ്ട് എന്ന് പറഞ്ഞ് സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ബോട്ടിൽ നിന്നൊക്കെ നമുക്ക് സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പരിപാടി തുടങ്ങാം. പിന്നെ പൊതുവേ ഈ ഒരു മാസം മീൻ വളരെ കുറവാണ്. ചൂടായതുകൊണ്ട് തന്നെ മീൻ ഉൾക്കടലിലേക്ക് വലിഞ്ഞിരിക്കുകയാണ്. സോ പിന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനിപ്പോൾ നിങ്ങൾക്കൊരു കൗതുകരമായ കാഴ്ച കാണിച്ചു തരാം. പല ആളുകളും കടലിൽ വന്ന് ബോട്ടിൽ വന്ന് മീൻ പിടിക്കുന്ന കാഴ്ച കാണിച്ചു തരാറുണ്ട്. പക്ഷേ ഭയങ്കര വിചിത്രമായിട്ടുള്ള ഒരു കാഴ്ച കൂടി കാണിച്ചു തരാം. നിങ്ങൾ കാണുന്ന ഈ ഒരു ബോട്ടുണ്ടല്ലോ, ഈ ഒരു ബോട്ട് ഉപരിഭാഗം നിങ്ങൾ കണ്ടില്ല, അതുപോലെ തന്നെ അടിയിലേക്കും ഒരു കിടക്കാച്ച സ്ഥലമുണ്ട്. എഞ്ചിൻ്റെ സ്ഥലമാണ്, പക്ഷേ പല ആളുകൾ ആ ഒരു സ്ഥലം കണ്ടിട്ടില്ല. സോ നമുക്ക് ആ ഒരു സ്ഥലം നമുക്ക് കാണാം. ഗെയ്സ്, അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഈ ഒരു ബോട്ടിൻ്റെ അടിയിലേക്ക് ഒരു സ്ഥലം ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സ്പേസിലൂടെയാണ് നമ്മൾ അടിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഷബീർ ബ്രോ നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ അപ്പോൾ എന്തായാലും നമുക്ക് അടിയിലേക്ക് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് ആ ഒരു സ്പേസ്. ഉള്ളിലങ്ങനെ ലൈറ്റ് ഉണ്ടോ? ലൈറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്. നമുക്ക് മെല്ലെ പോയി നോക്കാം. അപ്പോൾ നമുക്ക് മെല്ലെ ഇറങ്ങി നോക്കാം. ഭയങ്കര അഡ്വഞ്ചറാണ്, രക്ഷയില്ല. അപ്പോൾ മച്ചാൻ്റെ കൈക്ക് ടോർച്ച് ഉണ്ട്. കാരണം ഇവിടെ ഭയങ്കര പെട്രോളിൻ്റെ ഡീസലിൻ്റെ വാസന ഉണ്ട്. അവിടെ നമുക്ക് പോയി നോക്കാം ഇവിടുത്തെ കാഴ്ച. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഇറങ്ങി വന്നു. ഇനി ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. മച്ചാ ആ ടോർച്ചൊന്നും അടിച്ചോ. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ളത് ആക്സസറീസാണ്. നമുക്ക് വണ്ടിക്ക് കടലിൽ വെച്ച് തന്നെ നമ്മൾ ബോട്ടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഒരു എമർജൻസി ആയിട്ടില്ല നമ്മളിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓരോ ടൂൾസാണ്. പിന്നെ ഉള്ളത് ഇങ്ങോട്ട് അടിച്ചോ. ഗെയ്സ്, അപ്പോൾ ഇവിടെ തന്നെ അവർക്ക് അത്യാവശ്യമായിട്ടുള്ള വല കാര്യങ്ങളൊക്കെ ഇവിടെ അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ബോട്ടിൻ്റെ അടിഭാഗം. ഇതാണ് അവർക്ക് ഇൻ കേസിൽ അവർ ഉപയോഗിക്കുന്ന ഈ ഒരു വലക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ യൂസ് ചെയ്യുന്ന സംഗതിയാണ്. ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തന്നില്ലേ, അതാണ് എൻജിന്. അതിപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്, അതുകൊണ്ട് ഭയങ്കര ഒച്ചയാണ്. പിന്നെ ഈ ഒരു ഭാഗം നമ്മളുടെ ഈ ഒരു ബോട്ടിൻ്റെ ഏകദേശം ഒരു എൻഡാണിത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇതുപോലെ അറകളുണ്ട്. ഇവിടെ സാധനങ്ങൾ അവരുടെ എമർജൻസി കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള അർജൻറ്റായിട്ട് ആവശ്യം വരുന്ന സംഗതിയാണ് അവരിവിടെ സൂക്ഷിക്കുന്നത്. പിന്നെ മുകൾ ഭാഗത്താണ് നമ്മുടെ മച്ചന്മാർ മീൻ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം എന്താണ് കാഴ്ച എന്ന്. അല്ല, ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ഗ്യാപ്പായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഭാഗം ഇതുപോലെ ഒരു അറയാണ്. പിന്നെ അങ്ങോട്ട് കണ്ടില്ല മരങ്ങൾ, ഇത് ആ ഒരു എൻഡാണ്, ഏറ്റവും എൻഡാണ് ഈ ഒരു ഭാഗം. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കൂടുതൽ നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പെട്രോളിൻ്റെ ഡീസലിൻ്റെയൊക്കെ വാസന അടിച്ച് നമുക്ക് ഛർദ്ദിക്കാനുള്ള സാധ്യത കൂടുതലാണ്, തലകറക്കവും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോവാം. ഓക്കെ.
ഫൈനലി ഗൈസ് ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടറിൽ ബത്തൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ വല ഇവിടെ വീശിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, സീനറികൾ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ മീൻ കിട്ടുന്ന സമയത്ത് ഇവർക്കൊരു സന്തോഷമാണ്. അത് കാണുമ്പോൾ നമുക്കും ഉള്ളിലൊരു ഹാപ്പിനെസ്. അപ്പോൾ ഇവിടെ വല വീശി ഇനി അവർ തിരിച്ച് വലിച്ചു കഴിയുമ്പോൾ ഒരു നല്ല ഒരു മുതലിനെ അതിൽ കാണണം. പിന്നെ നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നേരത്തെ ഇവിടെ ഇങ്ങനെ വന്ന് പാർക്ക് ചെയ്ത പോലെ ഇങ്ങനെ നിർത്തിയിട്ട് കയറി. എന്ന് വെച്ചാൽ മീൻ കിട്ടിയ മീൻ എവിടെയെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾ നമുക്ക് സിഗ്നൽ തരും. ആ ഒരു സ്ഥലത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ മൂവ് ചെയ്യുന്നു, അവിടെ പോയിട്ട് മീൻ പിടിക്കുന്നു. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അപ്പോൾ മീൻ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് സന്തോഷമുള്ളൂ. വല വീശിയിട്ടുണ്ട്, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ മച്ചാമാരെ, ഏറ്റവും നല്ലൊരു സീനറി ഉണ്ട്. ഷബീർ ബ്രോ കടലിലേക്ക് ചാടിയിട്ട് വല ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചാടുകയാണ്. അപ്പോൾ ചാടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സർക്കിളിലൊക്കെ കാണുന്നത് നമ്മൾ വല വീശിയതാണ്. അവിടെ നമ്മുടെ 2 തോണിയുണ്ട്. ഈ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മീനാണ് നമ്മൾ ക്യാമറയിൽ കണ്ട് പിടിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി സീനാണ്, നിങ്ങൾക്ക് എല്ലാം കാണാം. ഷബീർ ബ്രോ അവിടെയൊക്കെ പോയിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട് വല. അവിടെ ഇങ്ങനെ പോയിട്ട് ഏകദേശം കണ്ടോ, ഈ ഒരു വലിയ ഏരിയ നമ്മൾ ഫോക്സഡ് ആക്കിയിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. ഏകദേശം ഒരു ദിവസം അവർ 2 പ്രാവശ്യമൊക്കെ ഇതുപോലെ വല പിടിക്കും. ചിലപ്പോൾ ഒന്നും അൺഫോർച്ചുനേറ്റ് ഒന്നും കിട്ടൂല. അപ്പോൾ ഇവിടെ ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ ആളുകൾ വല വീശിയത് തിരിച്ച് വലിക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കാഴ്ചകൾ കാണാം, എൻജോയ് ചെയ്യാം. നല്ലൊരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും മീൻ ഏകദേശം വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഷെയ്ക്കാണ് നമ്മുടെ ബോട്ട്. പിന്നെ നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ പറയും വേണ്ടില്ല, നല്ല ഷെയ്ക്ക് ഉണ്ടാവും. നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ക്യാമറ എന്ന് പറയുന്നത് ആ ഒരു ക്യാമറയിൽ കണ്ടിട്ടാണ് നമ്മൾ മീനുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ എന്തായാലും ഡ്രൈവർ പറഞ്ഞത് ബത്തളാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു ക്യാമറയിലാണ് നമ്മൾ മീനിനെ കാണുന്നത്. ആ മീനിനെ കണ്ടിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ വല വീശുന്നത്. അപ്പോൾ നമ്മളെ ഹുസൈൻ ബ്രോ ഉണ്ട് ഇവിടെ, മൂപ്പരാണ് വണ്ടി ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇത് ഇങ്ങോട്ട് വലിച്ചെടുക്കൂല, അപ്പോൾ തന്നെ വലിച്ചെടുക്കും. അപ്പോൾ തന്നെ എടുക്കും. ഇതാണ് ക്യാമറ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് ക്യാമറ. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് തിരിച്ച് വലിച്ചെടുക്കുമ്പോൾ കാഴ്ചകളൊക്കെ കാണാം. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഒരു ഏരിയ ശ്രദ്ധിച്ചോ? ഏകദേശം എല്ലാവരും വല അടിച്ചിരിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. കാരണം നമുക്ക് ക്യാമറയിൽ കാണുന്ന ഇവിടെയാണ് മീനിൻ്റെ സാധ്യത ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ വല അടിച്ചിരിക്കുന്നത്. നമ്മുടെ വലതാ ഇങ്ങനെ ഒരു സർക്കിളായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, എല്ലാവരും ഏകദേശം ഈ ഒരു ഏരിയയിലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ തൊഴിലാളികളും ഇവിടെ ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. വല നമ്മൾ ഏകദേശം ഇവിടെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി തിരിച്ച് വലിക്കണം. ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഷബീർ ബ്രോ ഉണ്ട്, നമ്മളിവിടെ ചാടി ഷബീർ ബ്രോ ഉണ്ട്. പിന്നെ ബ്രോ എങ്ങനെയുണ്ട് ഇവിടുത്തെ അല്ലേ? അടിപൊളിയാണ്. ജസ്റ്റ് ഇട്ട് പിന്നെ ഇവരൊക്കെ നമ്മളെ സമ്മതിക്കണ്ട. കാരണം ഈ ഒരു നോമ്പിൻ്റെ സീസണിൽ ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ സമ്മതിക്കണം. കാരണം ഞാനും ഇവനൊക്കെ ഏകദേശം ഇവിടെ കുറച്ച് സമയം ഇരുന്നപ്പോൾ തന്നെ ഞങ്ങളാകെ ടയേർഡായി. കാരണം നമുക്ക് തലകറക്കം അതുപോലെ തന്നെ വൊമിറ്റിങ്ങിനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ സഹിച്ചിട്ടാണ് അവരുടെ ജീവിതോപാധി കണ്ടെത്തുന്നത്. എന്തായാലും ഇവർക്കാവട്ടെ ഇന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ ലൈക്കും സപ്പോർട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വല വലിക്കുന്ന സീനറി കാണാം. നമ്മൾ ഉള്ളിലേക്ക് തന്നെ വല വലിക്കുന്നുണ്ട്, റിട്ടേൺ വലിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഒരു ബോട്ട് ഇങ്ങോട്ട് ഈ ഒരു ചെറിയ തോണി ഇങ്ങോട്ട് അടുപ്പിക്കാനുള്ള കാരണം നമുക്ക് ഈ ഒരു സർക്കിളിൽ നമ്മൾ വല വീശിയിട്ടുണ്ട്. അന്ന് മീൻ കിട്ടുന്ന സമയത്ത് ഈ ഒരു ചെറിയ തോണിയിലേക്ക് ആ മീനൊക്കെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്താണ്ട് കരക്കിലേക്ക് എത്തിക്കുന്നു. ഉടനടി അവിടെ എത്തിക്കും. വീണ്ടും മീൻ അടിക്കടി നമുക്ക് കിട്ടുകയാണെങ്കിൽ അടുത്ത തോണി ഉപയോഗിച്ച് അങ്ങനെ കരക്കെത്തിക്കാനുള്ള ഏർപ്പാടൊക്കെ നോക്കും. അതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അത് തിരിച്ചിങ്ങോട്ട് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം വലതാ ഇങ്ങനെ ബാക്കിലൂടെ പോകുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ മീനൊക്കെ കാണാം കേട്ടോ. ഏകദേശം അടിഭാഗത്തൊക്കെ കാണാം, മീനെല്ലാം കാണാം. അപ്പോൾ അവിടെ ഒരു തോണിയുണ്ട്. പിന്നെ ഒന്നിത് അവിടെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മെല്ലെ ഇങ്ങനെ വല വലിച്ചു നോക്കാം, മീൻ കിട്ടുമോ എന്ന് നോക്കാം. നമ്മൾ കമ്പ്യൂട്ടറിൽ കണ്ടിട്ടുള്ളത് ബത്തലാണ്. റോപ്പ് ഇതാ നമ്മളെ വല തിരിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവിടെയൊക്കെ ആയിട്ടുള്ള ആ തോണിയിലുള്ള ആളുകളും ഇതേപോലെ അങ്ങോട്ടും വല തിരിച്ച് കയറ്റുന്നുണ്ട്. പിന്നെ ഒരു കൗതുകരമായ കാഴ്ചയുണ്ട്. ഇവിടെ ഒരാൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഹലോ, ഒരായി പറഞ്ഞോ. അപ്പോൾ നമ്മുടെ മച്ചാനും ഇവിടെ വേറൊരു കയറ് വലിക്കുന്നുണ്ട്.
കാരണം പൊതുവെ ഇന്ന് ആളുകൾ കുറവാണ്. അപ്പോൾ എന്തായാലും വലിച്ചോട്ടോ ഉഷാറാക്കെ. അപ്പോൾ ഇതാണ് എങ്ങനെയുണ്ട് ഇല്ലേ, ഇവരൊക്കെ നോമ്പെടുത്തിട്ടോ, അത് കാണുമ്പോഴാണ് നമുക്കൊരു സങ്കടം. അപ്പം വല ഏകദേശം അടുത്തടുത്ത് വരുന്നുണ്ട്. അടുത്ത് വന്നു കഴിഞ്ഞാൽ വേറൊരു സീനറി തന്നെയാണ്. നമുക്ക് മീൻ അടുത്ത് കാണാം. അത് ഇവിടെ കിട്ടുമ്പോഴുള്ള വേറൊരു ഫീലിംഗ് ഉണ്ട്. എന്തായാലും നമുക്കത് കാണാം. ഫ്രണ്ട്സ്, ഒരുപാട് നേരമായിട്ട് ഇവർ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ വല ഇങ്ങോട്ട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമുക്ക് കാണേണ്ട സീനറി ഉള്ളത്. മീനിങ്ങനെ തിളച്ച് മറിയുന്നത് നമുക്ക് കാണാം. പക്ഷെ അതിന് മുൻപ് ആ വലയിൽ മീനുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് നോക്കണം. കാരണം പല പ്രാവശ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്ത് ക്യാമറയിൽ കണ്ടു കഴിഞ്ഞാലും മീൻ കുടുങ്ങേണ്ട സാധ്യത വളരെ കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് ചൂടുകാലം ആയതുകൊണ്ട് തന്നെ മീൻ ഉൾക്കടലിലേക്ക് വലിഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും നോക്കാം. ഇവിടെ തന്നെ ഉണ്ട് വല. ഇവിടെ നമ്മളവിടുന്ന് വഞ്ചിയിൽ ഒരു ഭാഗം വഞ്ചിയിലായിരുന്നു വലയുടെ. അപ്പോൾ ആ വഞ്ചിയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വല ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം വലയിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന്. ഫൈനലി വല ഇങ്ങനെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ദുഃഖകരമെന്ന് പറയട്ടെ, മീനൊന്നും കാര്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്നല്ല ഉണ്ടാവില്ല പതിവ്. പക്ഷെ എന്താ പറയുക, ഇവരുടെ അധ്വാനമൊക്കെ വേസ്റ്റ് ആയെന്ന് പറയാം. കാരണം നോമ്പെടുത്തിട്ട് ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ. ഇതുണ്ടല്ലോ, നല്ലൊരു കോഴി മീനുണ്ട്. ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീനാണിത്. ഏകദേശം കുറവാണ് അല്ലേ, അപേക്ഷികമായിട്ട് വളരെ കുറവാണ്. ഫൈനലി നമ്മൾ മീനൊക്കെ പിടിച്ച് ഈ ഒരു തോണിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഒരു വലയിൽ നിന്ന് നമ്മൾ ഈ ഒരു തോണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ കറി വെക്കാൻ വേണ്ടി ഇവർ സെപ്പറേറ്റ് കുറച്ച് മീൻ മാത്രം കിട്ടിയപ്പോൾ ബത്തലിന് പുറമെ കുറച്ച് മീൻ കിട്ടിയിരുന്നു. അത് മാറ്റി വേറെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ കംപ്ലീറ്റ് മീനുണ്ടോ. ഇതുണ്ടല്ലോ ഞങ്ങളെ കളക്ഷൻ കുറവല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. നമ്മൾ എത്രയോ നേരം വെച്ച് വല വീശി വല തിരിച്ചു വലിച്ച് നമുക്ക് കിട്ടിയത് ഇത്ര മീനാണ്. ഏകദേശം പൊതുവെ അവർ പറയുന്നത് ഇതാ, ഈ ഒരു സ്പേസൊക്കെ കംപ്ലീറ്റ് ആവാറുണ്ട്. പക്ഷേ ഈ ഒരു സ്പേസ് മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇതുണ്ടല്ലേ, അതിനടിയിൽ ചെറിയ അയലക്കുട്ടികളുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, അപ്പോൾ ഈ ഒരു തോണിയിൽ കയറ്റി അവർ കരക്കെത്തിക്കും. ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള കൂടുതൽ മീനൊന്നും കിട്ടിയിട്ടില്ല. വളരെ ആപേക്ഷികമായിട്ട് വളരെ കുറവാണ്. പിന്നെ അവർ ഇത്ര റിസ്ക് എടുത്ത് നോമ്പൊക്കെ നോറ്റിട്ട് അവർക്ക് കിട്ടിയത് വെറും തുച്ഛ മീനാണ്. അത് ഏകദേശം കുറച്ച് ക്യാഷ് മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു മീൻ. അതെന്തായാലും കരക്കിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് എക്സ്ട്രാ ഉള്ള വലയൊക്കെ അവർ തിരിച്ച് ബോട്ടിലേക്ക് തന്നെ കയറ്റുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു പ്രാവശ്യം കൂടി അവർ വല വീശും. പിന്നെന്തായാലും നമ്മൾ നോമ്പ് തുറക്കാനുള്ളതുകൊണ്ട് തന്നെ ഉച്ച വരെ ഉണ്ടാവുള്ളൂ നമ്മൾ ഈ കടലിൽ. ശേഷം നമ്മളെന്തായാലും കരയിലേക്ക് പോകും. അപ്പോൾ ഒരു അറ്റംപ്റ്റ് കൂടി ഉണ്ടാവും, അതുകൂടി നമുക്ക് കാണാം. ഓക്കെ, ഫസ്റ്റ് അറ്റംപ്റ്റ് എന്തായാലും വളരെ ബാഡാണ്. അപ്പോൾ കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. നോക്കാം ഒരു അറ്റംപ്റ്റും കൂടി. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഡ്രൈവിംഗ് സീറ്റിലാണ്. കൂടെ നമ്മുടെ മച്ചാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ എന്തൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എന്ന് നിങ്ങൾക്ക് ചെറുങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ ആദ്യം വല വീശിയ സമയത്ത് നമുക്ക് ആരായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും അതിൻ്റെ ചെറിയ ചെറിയ ഷോട്ടൊക്കെ ഞാൻ
നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുൻപ് പല ആളുകൾക്കും അറിയാൻ താല്പര്യമുള്ള ഒരു സംഗതിയാണ് എന്തൊക്കെയാണ് ഇവിടെ ഒരു ബോട്ടാകുമ്പോൾ ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒരു മീൻ പിടിക്കുന്ന ബോട്ടാകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മുടെ പുള്ളിക്കാരൻ ഇവിടെ ഇങ്ങനെ സ്റ്റാർ ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മരം കൊണ്ടുള്ള ഒരു ചെറിയ സ്റ്റാറിങ് ഉണ്ട്. ചെറുതല്ല, കുറച്ച് വലുപ്പം തന്നെ ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ക്യാമറ. ഈ ക്യാമറയിൽ മീനിനെ കണ്ടിട്ടാണ് നമ്മളെ വല അടിക്കുന്നു, മീൻ പിടിക്കുന്നതൊക്കെ. പിന്നെ ഇവിടെ ഗിയർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സ്വിച്ച്, പിന്നെ ഇവർക്ക് അത്യാവശ്യമായി എമർജൻസി ആയി വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാനുള്ള മരുന്ന് കാര്യങ്ങൾ, പിന്നെ വയർലെസ് മൈക്ക്. പിന്നെ ഇവിടെ ഒരു ഗിയറാണ്, ഇതും ഗിയർ തന്നെയാണ്. ഇത് വേറെന്തോ ടൈപ്പ് ഗിയറാണ്. ഇതും മറ്റൊരു ഗിയറാണ്. പിന്നെ ഇവിടെ വരുന്നത് ബോക്സാണ്. ബോക്സിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള കീ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സ്പീഡ്, അതുപോലെ തന്നെ ഓയിൽ ചെക്കിങ്, ആ കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. പിന്നെ കാര്യമായിട്ട് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവരിവിടെ യൂസ് ചെയ്യുന്ന ടോർച്ച് കാര്യങ്ങൾ, രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രാവിലെയാണല്ലോ മീൻ പിടിക്കാൻ വരിക, അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ ഇരുട്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ തന്നെയാണ് ഈ ഒരു ഡ്രൈവിംഗ് സീറ്റ് നമുക്ക് കാണാനുള്ളത്. ഗൈസ്, നമ്മൾ ഏകദേശം ഒരു പ്രാവശ്യം വല വീശി. അപ്പോൾ ഇനി നമ്മളെ കരക്കവിടെ കാണുന്നുണ്ട്, നമ്മളെ കരക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൻ്റെ അടിഭാഗം കാണിച്ചു തന്നില്ല. അടിയിലും ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് മെഷീനൊക്കെ വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, പല ആളുകളും ചോദിക്കാറുണ്ട്, നമ്മളിങ്ങനെ ബോട്ടിൽ പോകുന്ന സമയത്ത് മൂത്രമൊഴിക്കാനോ അതുപോലെ തന്നെ നമ്മളുടെ മറ്റു പ്രാഥമിക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാനൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ്. അത് എങ്ങനെയാണ് ഇവരത് നിർവഹിക്കുന്നതെന്ന്, അതിന് സഹായകമായ രൂപം എങ്ങനെയാണ്, അല്ലെങ്കിൽ അത് അവരെങ്ങനെയാണ് അത് ഒഴിവാക്കാനുള്ള ഒരു ഗ്യാപ്പ് അവരെങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അതിൻ്റെ ചെറിയൊരു സജ്ജീകരണം അവർ ചെയ്തിട്ടുണ്ട്. ഹോളിലൂടെയാണ് അവർക്ക് നമുക്ക് മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ ബാത്റൂം പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്പേസിലൂടെ നമുക്കത് ഒഴിവാക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സജ്ജീകരണം പല ആളുകൾക്കും അറിയില്ല. പല യൂട്യൂബേഴ്സും കടലിൽ വന്ന് വീഡിയോസ് ചെയ്യുമ്പോൾ ഒന്നും ഇങ്ങനത്തെ ഓരോ സീനറികളെ കാണിക്കാറില്ല. പക്ഷേ ഇതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഇതാണ്ടില്ലേ, ഇതാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബോട്ട്. അതിൻ്റെ ഏറ്റവും എൻഡിങ്ങിലായിട്ടാണ് ഈ ഒരു സ്പേസ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ ബക്കറ്റ് ഇറക്കിയിട്ട് അവിടുന്ന് വെള്ളം അവിടുന്ന് ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യാം, വെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വെള്ളം എടുത്ത് ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് എന്ന് നിങ്ങളെ ഉണർത്തുകയാണ് ഗായ്സ്. ഫൈനലി അപ്പോൾ നമ്മൾ അവസാനം ഇവിടെ കരക്കെത്തി. പിന്നെ വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്ന് പ്രത്യേകിച്ച് മീനൊന്നും കിട്ടിയിട്ടില്ല. വെറും ഒരു പ്രാവശ്യം നമ്മൾ വല അടിച്ചു, ബത്തൽ മാത്രമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു റമദാൻ മാസത്തിൽ നോമ്പൊന്നും മുറിക്കാതെ ഭയങ്കര കഠിനമായിട്ട് അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ കണ്ടില്ലേ? ഇതാണ് ഇവരുടെ ജീവിതം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ കടലിലെ ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പേഴ്സണലി അക്കോർഡിംഗ് ടു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്ന അൻസാറും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നപ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരുപാട് ക്ഷീണം. ഇവരെത്രത്തോളം സഹിക്കുന്നുണ്ട് എന്നുള്ളതിന് പിന്നെ അതിനേക്കാൾ കൂടുതലൊന്നും പറയണ്ടല്ലോ. അവർ സ്ഥിരം വരുന്നു, ജോബ് ചെയ്യുന്നു, പല ദിവസവും മീനൊന്നും കിട്ടാതെ നിരാശയോടുകൂടെ മടങ്ങുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു അമരത്ത് നിന്നാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇറങ്ങാൻ അവിടെ ബോട്ട് സെറ്റ് ആയിട്ടുണ്ട്. ചെറിയൊരു വഞ്ചിയിലേക്ക് കയറിയിട്ട് അവർ നമ്മളെ കരക്കിലെത്തിക്കുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് അവിടെ എത്താം. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ ഞാൻ വരുമ്പോൾ ആ ഒരു സീനറി എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് വരുന്നതും കയറുന്നതും. കാരണം ഈ ഒരു മെയിൻ തോണി ഇവിടെ വരെ മാത്രമാണ് പോവുള്ളൂ, പിന്നെ കരക്കിലേക്ക് അടുപ്പിക്കൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇവിടുന്ന് നേരെ കയറിയിട്ട് വഞ്ചിയിൽ കയറിയിട്ട് അവിടെ എത്തുന്നു. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഹൗ വി ക്യാൻ റീച്ച് ദെയർ. അപ്പോൾ നമുക്ക് കരക്ക് പോകാനുള്ള സമയമായി. വഞ്ചി ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അൻസാർ എന്തായാലും ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിക്കോ ബ്രോ, ഇറങ്ങേ. നല്ല ആട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെയാണ് കരക്കുന്ന് ഇങ്ങോട്ട് വന്നേ. നമ്മൾ ഇറങ്ങുമ്പോൾ ഭയങ്കര ഷെയ്ക്കിങ് ആണ്, എന്താണെന്നറിയില്ല. എന്നാലും മെല്ലെ ഇറങ്ങി നോക്കാം. അപ്പോൾ നമ്മളെ കരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ തോണി, കണ്ടില്ലേ? ഇവിടെ നമുക്ക് ചുറ്റും ബോട്ടുണ്ട്, കണ്ടില്ലേ?
ഗൈസ് നമ്മൾ അവസാനം ഇതാ കരക്കെത്താറായി. ഏകദേശം നമ്മൾ അവിടെ ആയിട്ടായിരുന്നു നമ്മളെ മെയിൻ ബോട്ട് ഹാൾട്ടാക്കിയത്. അവിടുന്ന് ഒരു 100 മീറ്റർ എങ്ങാനും ഉണ്ടാവുള്ളൂ. ഫൈനലി നമ്മൾ ഇവിടെ തന്നെ എത്തി. രാവിലെ ഇവിടെ നിന്നാണ് നമ്മൾ 5 മണിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്. നോമ്പായതുകൊണ്ട് ഇവർ കൂടുതലായിട്ട് സമയം കടലിൽ സ്പെൻഡ് ചെയ്യാറില്ല. മീൻ കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും ഉച്ച സമയം ആകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് തന്നെ പോരും. ഇത് കണ്ടില്ല, ഇതുപോലെ ഒരുപാട് മത്സ്യത്തൊഴിലാളികളുണ്ട്, നമ്മളെപ്പോലെ തന്നെയാണ്. അതൊക്കെ വേറെ ടീമാണ്. നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്തത് മർജാൻ എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണ്. നല്ല ആളുകളാണ് കേട്ടോ, കട്ട സപ്പോർട്ടാണ്, എന്തുകൊണ്ടും കട്ട സപ്പോർട്ടാണ്, നല്ല ക്യാരക്ടർ, എല്ലാം പൊളിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനും വ്ളോഗ് ചെയ്യാനൊക്കെ കഴിഞ്ഞു. നമ്മുടെ മച്ചാൻ ഇറങ്ങി, ഇനി ഞാൻ നേരെ ഇറങ്ങാം. ഇവിടെ നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലല്ലോ. എത്തിട്ടോ, കരക്കെത്തി. ഓക്കെ, ഇതാണ് നമ്മൾ വന്ന തോണി. ഫൈനലി ഇതാ മർജാൻ, നമ്മുടെ പേരുണ്ടല്ല, ഫൈനലി എത്തി. ഹാപ്പി ഗായ്സ്. അപ്പോൾ അവസാനം നമ്മളെന്തായാലും ഇങ്ങോട്ട് വന്നത് ചാപ്പപ്പടി എന്നാണ്, പരപ്പനങ്ങാടിയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കരുതിയ പോലെ നമുക്ക് ബോട്ടിൽ കയറാൻ കഴിയാത്തത് അവിടുത്തെ തുറമുഖമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കടൽക്ഷോഭമൊക്കെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ താനൂർ വന്നിട്ട് ബസ്സിൽ വന്ന്, മത്സ്യത്തൊഴിലാളികൾ പൊതുവെ അങ്ങനെയാണ്, അവർക്ക് ബസ് ഉണ്ടാവും, പെർമിറ്റ് കട്ടാക്കിയ ബസ്, തൽക്കാലം അത് ഉപയോഗിച്ച് അവരിവിടെ എത്തുന്നു, എന്നിട്ട് ഇവിടുന്ന് നേരെ കടലിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ താനൂരെത്തിയത്. അപ്പോൾ ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോകുന്നത്, ഈ ഒരു ബസ്സിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ആ ബസ്സിൽ കയറി അവരുടെ കൂടെ അവരിലൊരുവനായി തന്നെ നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ അവസാനം നമ്മളെന്താ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മൾ ഏകദേശം ആ ബോട്ടിൽ കണ്ട ആളുകളൊക്കെ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ വന്ന് ഈ ഒരു ബസ്സിലാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാ ആളുകളുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് നൽകണം. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇവരൊക്കെ ഈ ഒരു നോമ്പ് നോറ്റിട്ടാണ്, കഷ്ടപ്പെട്ടിട്ടാണ് മീൻ പിടിക്കാനും മറ്റെല്ലാ കാര്യത്തിനും പോകുന്നത്. അവസാനം ശമ്പളം കിട്ടിയപ്പോഴുള്ള ചിരിയാണ്, അതൊരു 10 മാറ്റിന്റെ ചിരിയാണ്. അപ്പൊ ഓക്കെ, ഒരുപാട് നന്ദി. ഇത് നമ്മുടെ അതാണ് മത്സ്യത്തൊഴിലാളികൾ. അപ്പൊ നിങ്ങളെല്ലാവരും ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും എല്ലാം നിങ്ങൾ മത്സ്യത്തൊഴിലാളികൾ നൽകുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ അവസരം നൽകിയത് നമ്മുടെ പരപ്പനങ്ങാടിയിലെ മർജാനിലെ നല്ലവരായ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ. ഓക്കെ, താങ്ക് യു വെരി മച്ച്. അപ്പോൾ എന്തായാലും നമുക്ക് ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു എപ്പിസോഡ് എൻജോയ് ചെയ്യുന്നു കരുതുന്നു. കാണാം, നമുക്കിനി നേരെ ചാപ്പുപടിയിലേക്ക് വിടാം. അപ്പോൾ നമുക്ക് കാണാം, വീണ്ടും കാണാം. അപ്പോൾ ഇവരെല്ലാവരും വീട്ടിൽ തിരിയാണ്. ഓക്കെ, താങ്ക് യു ഫോർ യുവർ സപ്പോർട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കാണാം. ഓക്കെ, താങ്ക് യു. ഓക്കെ. അപ്പോൾ ഇതുണ്ടല്ല, നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. സന്തോഷം, ഹാപ്പി, എല്ലാം ഹാപ്പി. ഇന്നത്തെ ദിവസം സോ കളർഫുള്ളായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവസാനത ഇന്നത്തെ നമ്മളുടെ ഈ ഒരു പര്യടനമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ കരക്കെത്തി. അവസാനം അവരുടെ കൂടെ തന്നെ നമ്മൾ താന്നൂരിൽ ബസ്സിൽ കയറി ഇവിടെ ഇറങ്ങി. നല്ല ആളുകൾ കേട്ടോ, തികച്ചു. പിന്നെ ഇന്ന് എൻ്റെ കൂടെ ഈ ഒരു കടലിൽ പോകാൻ എൻ്റെ കൂടെ എൻ്റെ സ്വന്തം പെങ്ങളുട്ടി ഉണ്ടായിരുന്നു. ഗ്ലാമർ പറഞ്ഞു, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവരുടെ കൂടെ പോയപ്പോൾ. അതായത് നല്ലൊരു ജനങ്ങൾ, അതായത് അവരുടെ സ്വഭാവവും, അതേപോലെ അവർക്ക് അതിനകത്തുള്ള മീനൊന്നും കിട്ടിയിട്ടില്ല. എന്നിട്ടും അവരത് എനിക്കൊന്ന് 20,000 രൂപ കട ആയിട്ടാണ് ഇന്ന് തിരിച്ചു പോകുന്നത്. അപ്പൊ കിട്ടിയ മീൻ അവരെന്താട്ടി വിറ്റിട്ട് ആ പൈസ എല്ലാവർക്കും കൂടി വീതിച്ചു കൊടുത്ത്, അങ്ങനെ ഒരു നല്ല സ്വഭാവമുള്ളൊരു, അതാണ് സ്നേഹം. നമ്മൾ പലപ്പോഴും മനസ്സിലാകാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ കടലിലെ മക്കളെന്ന് പറയുന്നത് നല്ല ക്യാരക്ടറാണ്. അവർ ഒരു ദിവസത്തെ ഒരു ഭക്ഷണത്തിൻ്റെ തുക അവർക്ക് കിട്ടിയാൽ മതി, അവർ ഹാപ്പിയാണ്. പക്ഷെ നമ്മുടെ നാട്ടുമ്പുറത്തുള്ള ആളുകൾക്ക് എത്ര കിട്ടിയാലും മതി വരാത്ത ആർത്തിയുള്ള ആളുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അവരൊക്കെ ഇതൊന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ജീവിക്കാൻ വളരെ സുഖകരമായിരിക്കും. വേറെന്താ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ബൈക്കിലാണ് വന്ന് ബൈക്കിൽ തന്നെ തിരിച്ചു പോകാം. ഒരുപാട് സന്തോഷം ഹാപ്പിനെസ് കിട്ടിയൊരു ദിവസമാണ്. ഞങ്ങൾക്കും കുറച്ച് മീൻ തന്നെ. അതെ, അവർ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അവരുടെ കയ്യിലുള്ളത് അവർ നമ്മളെ ഹാപ്പി ആക്കി തന്നിട്ട് സന്തോഷമാക്കി വിട്ടിട്ടുണ്ട്. കണ്ടില്ല, അതിൽ ബത്തലുണ്ട്, പിന്നെ അങ്ങനെ ഞങ്ങൾ ചെങ്ങായി വർഷാത് കുറച്ച് അയില അങ്ങനെ ഇവൻ്റെ ഒരു ഫ്രണ്ടിനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ട്. അങ്ങനെ ഇവരൊരു സെറ്റ് ടീമായി അല്ലേ, നിങ്ങളങ്ങനെ ഒരു ടീമായി, നമ്മളങ്ങനെ അങ്ങനെ പോയി. ഇതാണ് ശരിക്കും ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ. നമ്മുടെ വീട്ടിലേക്ക് കിട്ടുന്ന ഐസ് ഇട്ട് 5-6 ദിവസങ്ങൾ അത് ഷോപ്പിലൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. വേറെന്താ, അടുത്ത നല്ലൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ ഗുഡ് ബൈ.